ഓരോ ആഴ്ചയും തുടങ്ങുന്നതിന് മുമ്പ് തന്നെ വീക്കെൻഡ്സിൽ നമുക്ക് ആ ആഴ്ച എന്തൊക്കെയാണ് ഉണ്ടാക്കേണ്ടതെന്നുള്ളത് നേരത്തെ എഴുതി വെക്കാം. അതിനാവശ്യമുള്ള പച്ചക്കറികളും അതുപോലെ ഗ്രോസറീസും നമുക്ക് നേരത്തെ തന്നെ മേടിച്ച് സ്റ്റോക്ക് ചെയ്ത് വെക്കാം. മീൽ പ്ലാനിങ്ങിനായിട്ട് ആദ്യം തന്നെ കാറ്റഗറൈസ് ചെയ്ത് നമുക്ക് ഐറ്റംസ് എഴുതി വെക്കാം. അതായത് നമ്മൾ ഡെയിലി ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ, അതുപോലെ സ്നാക്സ്, ഇത്തരം കാര്യങ്ങൾക്ക് എന്തൊക്കെ ഐറ്റംസ് ആണ് നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കാറുള്ളത് എന്നുള്ളത് നമുക്ക് എഴുതി വെച്ചിട്ട് അതിൽ നിന്ന് നോക്കിയിട്ട് ഒരാഴ്ചത്തേക്ക് വേണ്ട ഐറ്റംസ് സെലക്ട് ചെയ്യാം. ഈ ലിസ്റ്റ് തയ്യാറാക്കുന്ന സമയത്ത് നമുക്ക് വീട്ടിലുള്ള മറ്റു കുടുംബാംഗങ്ങളോടും അന്വേഷിക്കാവുന്നതാണ്. അവർക്ക് ഇഷ്ടപ്പെട്ട മെനു നമ്മൾ ഉൾപ്പെടുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കാം. ഇത്തരത്തിൽ തയ്യാറാക്കുന്ന മീൽ പ്ലാനുകൾ ഇതുപോലെ ഡയറിയിൽ എഴുതി വെക്കുകയോ അല്ലെങ്കിൽ ഓരോ ആഴ്ചത്തേക്കുള്ള മീൽ പ്ലാൻ പ്രത്യേകം ഓരോ പേപ്പറിൽ എഴുതി ഫ്രിഡ്ജിന് മുകളിൽ ഒട്ടിച്ചു വെക്കുകയോ ചെയ്യാം. അതായത് കിച്ചണിൽ നിന്ന് പെട്ടെന്ന്